ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്രിസ്മസിന് അടിപൊളിയായിട്ട് ചെയ്ത് സെയിൽസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോയുമായിട്ടാണ്. അതിനായിട്ട് 3 ഇഞ്ച് വീതിയും 31 ഇഞ്ച് നീളവുമുള്ള ഒരു നെറ്റിൻ്റെ ക്ലോത്താണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതെന്താ, ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് എടുക്കാം. നിങ്ങൾക്ക് അതിൻ്റെ സെൻറ്റർ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതിന് സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു മാർക്കറോ ചോക്ക് പീസോ വെച്ചിട്ട് ഒന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക, ഒരു സ്കെയിൽ ഉപയോഗിച്ച്. അതിനുശേഷം ആ ലൈനിൽ കൂടെ സ്റ്റിച്ച് ഇട്ടെടുക്കാവുന്നതാണ്. ക്രിസ്മസിൻ്റെ സമയമൊക്കെ അല്ലേ, ഇപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഹെയർ ബാൻഡൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വീട്ടിലിരുന്ന് തന്നെ വരുമാന മാർഗം കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് എടുത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ജോയിൻ ചെയ്തല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, നമ്മൾ ആ എൻ്റെ തീർന്ന സ്റ്റിച്ച് ചെയ്ത് അവസാനിക്കുന്ന സ്ഥലത്ത് ലോക്കിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതാ ഇതുപോലെ ചെയിൻ സ്റ്റോൺ ആണ് എടുക്കുന്നത്. ഇത് ഞാനിവിടെ ഒരു ബട്ടൺ സ്റ്റോറിലിരുന്നാണ് വാങ്ങിയത് കേട്ടോ. ഇത് 2 ലൈൻ വരുന്ന 1 മീറ്റർ ചെയിൻ സ്റ്റോണിന് 30 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ. അതാ അതിനുശേഷം നമ്മൾ തയ്ച്ചെടുത്ത നെറ്റിൻ്റെ മുകളിൽ ഈ അളവിന് വെച്ചിട്ട് കറക്റ്റായിട്ടുള്ള അളവ് വെച്ച് നോക്കിയതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ നെറ്റിലേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. B6000 ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേര് കമൻസിൽ ചോദിക്കാറുണ്ട് ഇത് ഇവിടുന്ന് വാങ്ങിയതിന് എത്ര രൂപയാണെന്നൊക്കെ. ഇത് ഞാൻ വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രൈസ് 164 ആയിരുന്നു കേട്ടോ. ഷോപ്പിലൊക്കെ എത്രയാണെന്ന് എനിക്കറിയില്ല. ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. നല്ല ഒരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ആ സ്റ്റോണ് ഇതാ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ്സ് ആകുമോ അത് നന്നായിട്ടൊന്ന് ഫിക്സ് ആകാനായിട്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇതും ഞാനിവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണിത്. ഇനി ഇതിൻ്റെ ഒരു 1 സൈഡിലായിട്ട് ആ പോർഷനിൽ നമുക്കിതാ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതും ഫിക്സ് ആകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരു ക്യാൻവാസ് എടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ നന്നായിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുക്കുന്നത് ഇതുപോലെ ചെറിയ 2 ക്ലിപ്സാണ് കേട്ടോ, ഹെയർ ക്ലിപ്പാണ്. അതിനായിട്ട് സെയിം അളവിലുള്ള നെറ്റ് എടുത്തിട്ട് അതിൻ്റെ അത് 2 ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. 31.5 ഇഞ്ച് നീളത്തിലുള്ള പീസല്ലേ നമ്മൾ ആദ്യം എടുത്തത്, അത് 2 ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം 3 ഇഞ്ച് വീതിയുള്ള നെറ്റിനെ 2 ആയിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതായത് പോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ടെടുക്കുക. മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. നമ്മൾ വീതി 3 ഇഞ്ചാണ് എടുത്തത്, ആ 3 ഇഞ്ചിനെ 2 ആയിട്ട് മടക്കുക. അപ്പോൾ 1.5 ഇഞ്ചായിട്ട് കിട്ടിയില്ലേ, അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടെടുക്കാം. ഇപ്പോൾ ഇത്രയും ചെറുതായിട്ടുള്ള ഭംഗിയുള്ള ഒരു പീസ് നമുക്ക് റെഡിയായി കിട്ടും. ഇതും സെയിം അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിട്ട് ലാസ്റ്റ് വരുന്ന ആ ഭാഗത്ത് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. നല്ല രീതിക്ക് തന്നെ ലോക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ 2 പീസും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ നീളത്തിന് വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. 2 പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ പീസിൽ ഒട്ടിച്ചു കൊടുത്തതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഈ ചെയിൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിതൊരു സെറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു റേറ്റിന് നമുക്കിത് സെയിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മളിത് അലിഗേറ്റർ ക്ലിപ്പിലേക്കാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ അലിഗേറ്റർ ക്ലിപ്പും ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഇതിൻ്റെ പേരെന്താ ചേച്ചി, ഇത് എവിടുന്നാണ് വാങ്ങിയതെന്നൊക്കെ. ഇതും ഞാൻ മീഷോയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. ഇതിൻ്റെ പേര് അലിഗേറ്റർ ക്ലിപ്പ് എന്നാണ്.
ഇതും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെറും 10 മിനിറ്റ് കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഹെയർ ബാൻഡിൻ്റെ സെറ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.